ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിക്കാലം ഗ്ലോബൽ സൺഡേ വർഷിപ്പിനോടനുബന്ധിച്ച് അടിയനോടൊപ്പമായിരിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ വിവിധ ടൈം സോണുകളിലായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാം ദിനം രാത്രിക്കാലം അടിയങ്ങളോടൊന്നിച്ചായിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ദൈവസന്നിധിയിൽ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് രാത്രി കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് ഒരു വചനത്തെ വായിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ 10-11 വാക്യങ്ങൾ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ 10-11 വാക്യങ്ങൾ. അത് ഇങ്ങനെ വായിക്കുന്നു: അതിന് അവൻ, നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിച്ചത്. ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തുകൊള്ളക്കെടുപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ അങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞു. പ്രൈസ് ദി ലോർഡ്. നമുക്ക് ഓരോരുത്തർക്കും ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം അറിയാവുന്നതാണ്. ഏലിയാവും ഏലീശയും കൂടി ഒന്നിച്ച് നടക്കുമ്പോൾ ഏലിയാവ് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഏലിയാവ് ഏലീശയോട് ഒരു കാര്യം ചോദിച്ചു: ഞാൻ എടുക്കപ്പെടുന്നതിന് മുമ്പ് നിനക്ക് എന്തു ചെയ്തു തരണം? ഏലീശ ഏലിയാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്: നിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. ഏലിയാവ് ഏലീശയോടൊരു മറുപടി പറഞ്ഞു: അത് പ്രയാസമുള്ള കാര്യമാണ്. പ്രൈസ് ദി ലോർഡ്. അത് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ നാം ദൈവവചനം വായിക്കുമ്പോൾ, ദൈവവചനത്തിൽ ആ വിഷയങ്ങൾ കാണുമ്പോൾ, അതൊരു വലിയ പ്രയാസമുള്ള വിഷയം അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. അതിൻ്റെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അത് ക്രമമായും ചന്തമായും ഉചിതമായും ചെയ്യണമെന്നുള്ളത് ദൈവവചനത്തിൻ്റെ പ്രമാണമാണ്. ഇവിടെ ഏലിയാവ് ഉദ്ദേശിച്ച കാര്യവും അതുതന്നെയാണ്. ഏലിയാവ് ഏലീശയോട് പറയുന്നത് ഇത് പ്രയാസമാണെന്ന് പറയുമ്പോൾ, ഏലിയാവ് ഏലീശയോട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ നീ ചന്തമായും ഉചിതമായും ക്രമമായും ചെയ്യുന്നുവെങ്കിൽ, അതങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ നിനക്ക് അത് പ്രാപിക്കുവാനിടയായിത്തീരും. പ്രത്യേകിച്ച് ഇന്ന് ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാം രാത്രി നാം ആയിരിക്കുമ്പോൾ, ഞാൻ ഒന്ന് വിശ്വസിക്കുന്നു, ദൈവമക്കളാകുന്ന നമ്മൾ ദൈവസന്നിധാനത്തെങ്കിൽ ചില കാര്യങ്ങൾ ചന്തമായും ഉചിതമായും ക്രമമായും ചെയ്യുന്നുവെങ്കിൽ ചില ദൈവീക വിടുതലുകൾ, ചില ദൈവീക കൃപകൾ, ചില ദൈവീക അഭിഷേകങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാത്രികാലം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ഒരു വിഷയം: ചന്തമായും ക്രമമായും ഉചിതമായും നാം അത് ചെയ്യുന്നുവെങ്കിൽ ഏലിയാവിൻ്റെ പുതപ്പ് നാം ഏറ്റെടുക്കുവാൻ ഇടയായിത്തീരും. ഏലിയാവിൻ്റെ പുതപ്പേറ്റെടുത്ത എലീശ ചോദിച്ച ഒരു കാര്യം ഇതാണ്: നിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. ഇന്ന് രാത്രികാലം നാം ദൈവസന്നിധാനത്തെങ്കിലേ ആയിരിക്കുമ്പോൾ നമുക്കും ദൈവത്തോട് ചോദിക്കുവാൻ കഴിയും: ദൈവമേ, നിൻ്റെ കൃപ, നിൻ്റെ വിടുതൽ ഇന്ന് രാത്രികാലം ഞങ്ങളുടെ മേൽ പകരുമാറാകണമേ. വേദപുസ്തകം നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, അതിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നാം ഇങ്ങനെ കാണുന്നു: ഒന്നാം ദിവസം അതിൻ്റെ 6-ാം ദിനം വരെ പിതാവായ ദൈവം ചില കാര്യങ്ങൾ ക്രമമായി ഉളവാക്കുവാനിടയായിത്തീർന്നു. അതിൻ്റെ 7-ാം ദിവസത്തിലേക്ക് വരുമ്പോൾ പിതാവായ ദൈവം ആ 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചിട്ട് അത് ഒരു ദൈവീക ദിനമായി പിതാവായ ദൈവം പ്രഖ്യാപിക്കുവാനിടയായിത്തീർന്നു. അതിൻ്റെ അർത്ഥം 7-ന് ചില ദൈവീകമാകുന്ന പ്രധാനമാകുന്ന ചില അഭിഷേകങ്ങൾ അഥവാ ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആ നമ്പറിനെ പറ്റിയല്ല ഉദ്ദേശിക്കുന്നത്, എങ്കിലും ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്ന വിഷയം അതുതന്നെയാണ്. നാം ദൈവവചനം നോക്കുമ്പോൾ ഇസ്രായേൽ ജനം അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് കടന്നു പോകുമ്പോൾ യോശുവയും ഇസ്രായേൽ ജനവും എരിഹോ കോട്ടയ്ക്കടുത്ത് വരുമ്പോൾ അവർ കാണുന്ന ഒരു കാര്യം ഇതാണ്: കോട്ട അവരുടെ മുൻപിൽ നിൽക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകണം, എന്തു ചെയ്യണമെന്നറിയാതെ അവരായിത്തീരുമ്പോൾ യോശുവ ദൈവത്തോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്: ദൈവമേ, ഇത് ഞങ്ങൾ എങ്ങനെ മറികടക്കുവാനിടയായിത്തീരും? ഇന്ന് രാത്രി കാലം എന്നെ കേൾക്കുന്ന ഓരോ പ്രേക്ഷകരോടും ദൈവജനത്തോടും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യവുമായി ദൈവസന്നിധിയിലായിരിക്കുന്നു: ദൈവമേ, എൻ്റെ മുൻപിലുള്ള ഈ എരിഹോ കോട്ട എനിക്ക് വേണ്ടി ആർ തകർക്കും? അല്ലെങ്കിൽ ഈ എരിഹോ കോട്ട എൻ്റെ മുൻപിൽ നിന്ന് എങ്ങനെ മാറിപ്പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ, യോശുവ ചോദിച്ചതുപോലെ ദൈവസന്നിധാനത്തെങ്കിൽ കടന്നു വന്ന് ക്രമമായും ഉചിതമായും ചന്തമായും ദൈവസന്നിധാനത്തെങ്കിലായിരിക്കുന്നുവെങ്കിൽ അതിനുള്ള മറുപടി, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ദൈവം നിങ്ങളെ ഫലമേൽപ്പിക്കുവാനിടയായിത്തീരും. യോശുവയുടെ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്: നിങ്ങൾ 7 ദിവസം ഈ മതിലിന് ചുറ്റേണം.
ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ഈ മതിലിന് ചുറ്റുകയും നിങ്ങൾ ആർപ്പ് ഇടുകയും ചെയ്യണം. പ്രൈസ് ദി ലോർഡ്. ഈ ഏഴാം രാത്രി ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാം രാത്രി കാലം ദൈവസന്നിധാനത്തിങ്ങൾ നാം കടന്നു വരുമ്പോൾ ദൈവസന്നിധാനത്തിങ്ങൾ സ്തുതിയോടും ആർപ്പോടും ദൈവസന്നിധാനത്തിങ്ങൾ ആരാധനയോടും കൂടെ നാം ആയിരിക്കുന്നുവെങ്കിൽ ചില കോട്ടകൾ ദൈവസന്നിധാനത്തിങ്ങൾ തകരുവാൻ ദൈവം ഇടയാക്കി തീരും. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോശുവയോട് പറയുന്ന ഒരു കാര്യം ഇതാണ്, ചില കാര്യങ്ങൾ നിങ്ങൾ ചന്തമായും ഉചിതമായും ചെയ്യണം. അതേ തിരുവചനം തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി കാലം നമ്മളോടും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം ചില കാര്യങ്ങൾ ചന്തമായും ഉചിതമായും ചെയ്യുവാൻ ഇടയായിത്തീരണം. സങ്കീർത്തനം 32:3 ഇങ്ങനെ കാണുന്നു, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. ഇവിടെ യോശുവയും ഇസ്രായേൽ ജനവും മിണ്ടാതെ ഇരുന്നിരുന്നുവെങ്കിൽ അവിടെ എരിഹോ കോട്ട വീഴുകയില്ലായിരുന്നു. പ്രൈസ് ദി ലോർഡ്. അവർ ആർപ്പിട്ടപ്പോഴാണ് ദൈവവചനപ്രകാരം ദൈവം സംസാരിച്ച പ്രകാരം അവർ ഏഴു ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റുകയും ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റി അവർ ആർപ്പിട്ടപ്പോൾ ആ എരിഹോ കോട്ട വീഴുവാനിടയായി തീർന്നു. ഇവിടെ 32 സങ്കീർത്തനത്തിൽ കാണുന്ന ഇങ്ങനെയാ, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. നാം വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാകുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവസന്നിധിയിൽ ഉയരുന്ന ആരാധനയാണ്. നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവസന്നിധിയിൽ ഉയരുന്ന സ്തുതിയും സ്തോത്രവുമാണ്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷേ നാം മിണ്ടാതെ ഇരുന്നാൽ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, നിത്യമായ ഞരക്കത്താൽ എൻ്റെ ആസ്തികൾ ക്ഷയിച്ചുപോയി. നാം നമ്മുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ ആരാണ് സാധാരണ മിണ്ടാതിരിക്കുന്നത്? ഒന്നെങ്കിൽ ആ വ്യക്തി ഒരു ഊമനായിരിക്കണം, അല്ല എങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കണം, അല്ല മൂന്നാമതായി ആ വ്യക്തി ആരെങ്കിലോടെങ്കിലും പിണങ്ങിയിരിക്കുന്നതായിരിക്കണം, നാലാമതായി ആ വ്യക്തി ഒരു പിറുപിറുപ്പുകാരനോ മറ്റുള്ളവരെ അംഗീകരിക്കാത്തവനോ ആയിരിക്കണം. ഞാൻ എന്തിന് അവരോട് സംസാരിക്കണം, അഥവാ ഞാൻ എന്ന ഭാവം ഉള്ളൊരു വ്യക്തിയായിരിക്കണം. ഇതിനൊക്കെ ദൈവവചനങ്ങളിൽ തെളിവുകളുണ്ട്, ദൈവവചനത്തിൽ തന്നെ അടിസ്ഥാനമുണ്ട്. ഈ വ്യക്തികൾ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ അസ്ഥികൾ ക്ഷയിക്കുവാനിടയായിത്തീരും. മറിച്ച് വീണ്ടെടുക്കപ്പെട്ടവരായ ദൈവജനം നാം ദൈവത്തെ സ്തുതിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് അതിനുള്ള കൃപകൾ തരുവാനിടയായിത്തീരും, അതിനുള്ള വിടുതലുകൾ തരുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ഇതേ അധ്യായത്തിൽ തന്നെ ദാവീദ് പറയുന്നത്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. നാം യോശുവയുടെ കാര്യം പറയുവാനിടയായിത്തീർന്നു. യോശുവ ദൈവജനത്തെ നയിക്കുവാനിടയായിത്തീരുമ്പോൾ യോശുവ ദൈവത്തോട് കൂടെ നടക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും യോശുവയുടെയായതുകൊണ്ടാണ് യോശുവയെ ദൈവം ആ ജനത്തെ നടത്തേണ്ടതിന് യോശുവയെ തിരഞ്ഞെടുക്കുവാനിടയായിത്തീർന്നത്. ദൈവജനത്തെ മിസ്രയീമിൽ നിന്നും അഥവാ വാഗ്ദത്ത നാട്ടിലേക്ക് എത്തിക്കുവാൻ ദൈവം മോശയെ തിരഞ്ഞെടുത്തുവെങ്കിൽ മോശയുടെ പ്രയാണ സമയത്ത് ചില ബുദ്ധിമുട്ടുകൾ അഥവാ ചില ദൈവസന്നിധിയിൽ നിന്നുള്ള ചില തെറ്റുകൾ വന്നതുകൊണ്ട് മോശയെ മധ്യത്തിൽ എടുത്ത ശേഷം ദൈവം യോശുവയെ ഈ ദൗത്യം ഏൽപ്പിക്കുവാനിടയായിത്തീർന്നു. യോശുവയുടെ ജീവിതത്തിൽ തൻ്റെ ലംഘനങ്ങളെ ക്ഷമിച്ചുകൊണ്ട് ദൈവസന്നിധാനത്തിൽ താൻ നേരോടെ നിന്നതുകൊണ്ട് ദൈവം യോശുവയെ ഉപയോഗിക്കുവാനിടയായിത്തീർന്നുവെങ്കിൽ നാം പറയും, യോശുവ ഒരു ഭാഗ്യവാനായ വ്യക്തിയാണ്. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഭാഗ്യവാനായി തീരണമെന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിലും നിത്യതയിലും നിങ്ങൾ ഭാഗ്യവാന്മാരായി തീരണമെന്നുണ്ടെങ്കിൽ ദൈവസന്നിധാനത്തിൽ നാം കടന്നു വന്ന് നമ്മുടെ ലംഘനങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ ദൈവം നമ്മളോട് ക്ഷമിക്കുവാനിടയായിത്തീരും. അങ്ങനെയുള്ള വ്യക്തിയാണ് ഭാഗ്യവാനായി തീരുന്നത്. അതുകൊണ്ടാണ് ദാവീദ് അതിൻ്റെ 5 പറയുന്നത്, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതു വെച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ ഞാൻ യഹോവയോട് ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ദാവീദ് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ എൻ്റെ ലംഘനങ്ങളെ മറയ്ക്കാതെ യഹോവയോട് ഞാൻ എൻ്റെ കാര്യങ്ങളെ ഏറ്റു പറയുവാനിടയായിത്തീർന്നു. ദാവീദ് ദൈവജനത്തോടൊന്നിച്ച് ദൈവസന്നിധാനത്തെങ്കിൽ കടന്നു വരുമ്പോൾ ദാവീദ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ യഹോവയോട് സംസാരിക്കും, ഞാൻ എൻ്റെ ലംഘനങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റു പറയും,
എങ്കിൽ മാത്രമേ ഒരു ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് എനിക്ക് മാറുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവജനത്തോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ലംഘനങ്ങളെ നിങ്ങൾ ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങൾ ഒരു ഭാഗ്യവാനായിത്തീരുവാനിടയായിത്തീരും. നോക്കുക, നാം പറഞ്ഞൊരു കാര്യം ഇതാണ്, യോശുവയും ജനവും 7 പ്രാവശ്യം എരിഹോ കോട്ട ചുറ്റി. അവർ ദൈവം പറഞ്ഞ പ്രമാണപ്രകാരം അവർ ചെയ്തതുകൊണ്ട് അവരുടെ മുൻപിലുള്ള എരിഹോ കോട്ട തകരുവാനിടയായിത്തീർന്നു. അതേപോലെ തന്നെ നാം വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ നമുക്കൊരു വ്യക്തിയെ കാണുവാൻ പറ്റും, നയമാനെന്നൊരു വ്യക്തി. ആ വ്യക്തി വളരെ പവർഫുള്ളാണ്, താൻ അധികാരമുള്ള വ്യക്തിയാണ്, തനിക്ക് എല്ലാ ചുറ്റുപാടുകളും ധനവും മാനവും എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ തനിക്ക് ഒരു പ്രശ്നമുണ്ട്, താൻ കുഷ്ഠരോഗിയാണ്. പ്രൈസ് ദി ലോർഡ്. ആ വ്യക്തിയുടെ എല്ലുകൾ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഭവനത്തിൽ കടന്നു വന്ന ഒരു ദൈവ പൈതൽ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ്റെ അടുക്കൽ പോയാൽ നിനക്ക് സൗഖ്യം പ്രാപിക്കുവാനിടയായിത്തീരും. ഈ നയമാൻ ഈ പ്രവാചകൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ പോയി 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുക. ഈ നയമാന് വളരെ ദേഷ്യം വരുവാനിടയായിത്തീർന്നു. എൻ്റെ നാട്ടിൽ ഈ നദികളില്ലാത്തത് കൊണ്ടാണോ ഞാൻ ഇവിടെ വന്ന് 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കേണ്ട ആവശ്യം? നോക്കുക, തൻ്റെ നയമാനോട് കൂടെ ഉണ്ടായിരുന്ന തൻ്റെ സെർവൻസ് അഥവാ തൻ്റെ ബാല്യക്കാർ ഇങ്ങനെ പറഞ്ഞു, ആ ദൈവദാസനൊരു കൊച്ചു കാര്യമല്ലേ പറഞ്ഞത്, അത് നമുക്ക് ചെയ്യാം. നയമാൻ 7 പ്രാവശ്യം മുങ്ങുവാനിടയായിത്തീർന്നു. താൻ 7-ാം പ്രാവശ്യം പൊങ്ങി വരുമ്പോൾ തൻ്റെ കുഷ്ഠരോഗം മാറുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം നാം ദൈവവചനത്തിൽ ആയിരിക്കുമ്പോഴും ദൈവവചനപ്രകാരം നാം ഭാഗ്യവാന്മാരായിത്തീരണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ചന്തമായും ക്രമമായും നാം ചെയ്തേ മതിയാകുകയുള്ളൂ. എലിയാവ് എലീശയോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, നീ ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളത്. പക്ഷേങ്കിൽ ആ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞു, അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തോടും മിണ്ടാതെ ഇരിക്കുമ്പോൾ, ഞാനെന്ന ഭാവം നമ്മളിലുള്ളപ്പോൾ, നാം സിമ്പിളായി ചെയ്യേണ്ട കാര്യങ്ങൾ നാം ചെയ്യാതെ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വിടുതലുകൾ കിട്ടുവാനിടയാകുകയില്ല. ഈ നയമാൻ 7 പ്രാവശ്യം മുങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും തനിക്ക് വിടുതൽ കിട്ടുവാനിടയാകുകയില്ല. ദൈവവചനം പറയുന്നത്, ദൈവവചനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സിമ്പിളായിട്ട് നമ്മളോട് ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ടോ, ദൈവവചനം പറയുന്ന പ്രകാരം നാം ക്രമമായും ചന്തമായും ഉചിതമായും അത് ചെയ്യുന്നുവെങ്കിൽ ദൈവവചനപ്രകാരം ദൈവം നമ്മളെ വിടുവിക്കുവാനിടയായിത്തീരും. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 7-ാം ദിനം രാത്രികാലം നാം ദൈവസന്നിധാനത്തേക്ക് കടന്നു വരുമ്പോൾ ചില ദൈവിക വിടുതലുകൾ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ചില ശോധനകളിൽ നിന്നുള്ള വിടുതലുകളിൽ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയുള്ള വിടുതലുകൾ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില കാര്യങ്ങൾ ചന്തമായും ഉചിതമായും ചെയ്യുവാൻ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന 7 കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞ് ഞാൻ ദൈവസന്നിധാനത്തെങ്കിൽ എൻ്റെ വാക്കുകളെ ചുരുക്കുവാൻ ആഗ്രഹിക്കുന്നു. യോഹനാൻ്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 35 മുതലുള്ള വാക്യങ്ങൾ. സോറി, യോഹനാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 35 ഉള്ള വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നു. യേശു അവരോട്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ വിശക്കുന്നില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുമില്ല. 1-ാമത്തെ കാര്യം ഈ വാക്യത്തിൽ കാണുന്നത്, യേശു അവരോട് പറയുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. പ്രൈസ് ദി ലോർഡ്. അതിനുശേഷം 1-ാമതായി അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവൻ വിശക്കുകയില്ല. പ്രൈസ് ദി ലോർഡ്. ഏലിയാവിൻ്റെ പുതപ്പ് നാം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ 1-ാമതായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നീ യേശുവിൻ്റെ അടുക്കിലേക്ക് വരാൻ തയ്യാറാകണം. പ്രൈസ് ദി ലോർഡ്. ഏലിയാവിൻ്റെ പുതപ്പ് പ്രാപിക്കുവാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അത് ചന്തമായി ഉചിതമായി നാം ചെയ്യുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ 1-ാമത്തെ കാര്യം യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ നാം തയ്യാറാകണം. അതിൻ്റെ 2-ാമത്തെ കാര്യം, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല. 2-ാമത്തെ കാര്യം, ഏലിയാവിൻ്റെ പുതപ്പ് എന്നിലും നിന്നിലും വീഴണമെന്നുണ്ടെങ്കിൽ 2-ാമത്തെ കാര്യം, യേശുവിൽ വിശ്വസിക്കാൻ ഞാനും നീയും തയ്യാറാകണം. പ്രൈസ് ദി ലോർഡ്.
അതിൻ്റെ മൂന്നാമത്തെ കാര്യം അതിൻ്റെ 38-ാം വാക്യത്തിൽ ഇങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. മൂന്നാമതായുള്ള കാര്യം, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഏലിയാവിൻ്റെ പുതപ്പ് ലഭിക്കുവാൻ ഇടയായിത്തീരും. നാലാമതായി പറയുന്നത് അതിൻ്റെ 40-ാം വാക്യം, പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ലഭിക്കും. പ്രൈസ് ദി ലോർഡ്. ഒന്നാമത്തെ കാര്യം, യേശുവിൽ നീ യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുവാനിടയായിത്തീരണം. രണ്ടാമത്തെ കാര്യം, നീ യേശുവിൽ വിശ്വസിക്കുന്നവനായിത്തീരണം. മൂന്നാമത്തെ കാര്യം, നീ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന ശേഷം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനായിത്തീരണം. നാലാമത്തെ കാര്യം, നീ യേശുവിനെ നോക്കുന്നവനായിത്തീരണം. പ്രൈസ് ദി ലോർഡ്. യേശുവിനെ നോക്കി നാം മുന്നോട്ട് പോകുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ 7 കാര്യങ്ങൾ പറയാമെന്നുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് 4 കാര്യങ്ങളാണ്. 1, യേശുവിങ്കിലേക്ക് കടന്നു വരിക. 2, യേശുവിൽ വിശ്വസിക്കുക. 3, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക. 4, യേശുവിനെ നോക്കുക. അതിൻ്റെ 5, 6, 7 പോയിന്റുകളിലേക്ക് ഞാൻ കടന്നു വരാം. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 16-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം. പിന്നെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഇവിടുത്തെ 5-ാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, 1, തന്നെത്താൻ ത്യജിക്കണം. പ്രൈസ് ദി ലോർഡ്. 6-ാമത്തെ കാര്യം, ക്രൂശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ യേശുവിനെ അനുഗമിക്കണം. പ്രൈസ് ദി ലോർഡ്. ഞാൻ പറഞ്ഞു, 1, കർത്താവ് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരണം. 2, യേശുവിൽ വിശ്വസിക്കണം. 3, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. 4, യേശുവിനെ നോക്കണം, നോക്കി നാം മുന്നോട്ട് പോകണം. 5, തന്നെ താൻ ത്യജിക്കണം. 6, ക്രൂശെടുത്ത് യേശുവിനോടൊപ്പം പോകുവാൻ നാം തയ്യാറാകണം. അതിൻ്റെ 7-ാമത്തെ കാര്യമാണ് ഏറ്റവും പരപ്രധാനമായ കാര്യം. അതിൻ്റെ 17-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹനാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. പ്രൈസ് ദി ലോർഡ്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ കാണുന്ന ഇങ്ങനെ, 6 ദിവസം കഴിഞ്ഞ ശേഷം, 7-ാം ദിവസം അഥവാ ഒരു പൂർണ്ണതയുടെ ദിവസത്തിൽ, യേശു തൻ്റെ അനുമശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹനാനെയും കൂട്ടി മലയിലേക്ക് കടന്നു പോകുവാനിടയായിത്തീർന്നു. ഈ വാക്യം എന്നെ വളരെ ചിന്തിപ്പിക്കുവാനിടയായിത്തീർന്നു. എന്തുകൊണ്ടാണ് യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹനാനെയും കൂട്ടി മലയിൽ കടന്നു പോകുവാനിടയായിത്തീർന്നത്? ഞാൻ നിങ്ങളോട് 6 കാര്യങ്ങൾ പറയുവാനിടയായിത്തീർന്നു. 1, ഈ പത്രോസും യോഹന്നാനും യാക്കോബും യേശുവിൻ്റെ എടുക്കൽ വരുവാനിടയായിത്തീർന്നു. 2, അവർ യേശുവിനെ വിശ്വസിക്കുവാനിടയായിത്തീർന്നു. 3, അവർ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തുടങ്ങി. 4, അവർ യേശുവിനെ നോക്കി യേശുവിനോടൊപ്പം ജീവിക്കുവാൻ തുടങ്ങി. 5, അവർ തന്നെ താൻ ത്യജിക്കുവാനിടയായിത്തീർന്നു. 6, അവർ യേശുവിൻ്റെ ക്രൂശെടുത്ത് അഥവാ യേശുവിനോടൊപ്പം, യേശുവിൻ്റെ ഉപദേശങ്ങൾക്കൊപ്പം യേശുവിനോടൊപ്പം ചേരുവാൻ അവരിടയായിത്തീർന്നു. അതുകൊണ്ട് യേശു അവരെയും കൂട്ടി മലകയിൽ കയറുവാനിടയായിത്തീർന്നു. 7-ാമത്തെ കാര്യം, നിങ്ങൾ യേശുവിനോടൊപ്പം മലമേൽ കയറുവാൻ തയ്യാറാകണം. നോക്കുക, യേശു ഈ ശിഷ്യന്മാരുമായി ഈ മലമേൽ കയറുമ്പോൾ അതിൻ്റെ മുൻപോട്ടുള്ള വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായിത്തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. പ്രൈസ് ദി ലോർഡ്. മലമേൽ കയറിയ ഈ ശിഷ്യന്മാർ കണ്ടത് തേജസ്സുള്ള യേശുവിനെ കാണുവാനിടയായിത്തീർന്നു. തേജസ്സുള്ള യേശുവിനോടൊപ്പം മോശയും ഏലിയാവും സംഭാഷിക്കുന്നത് കാണുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ, ഇന്ന് രാത്രികാലം ഈ ഉപവാസ പ്രാർത്ഥനയുടെ 7-ാം ദിവസം ഈ രാത്രികാലം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളിൽ എത്ര പേർ യേശുവിനോടൊപ്പം മലമേൽ കയറുവാൻ തയ്യാറാകും? നാം യേശുവിനോടൊപ്പം മലമേൽ കയറുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവിക തേജസ് കാണുവാൻ നമുക്കിടയായിത്തീരും. അതുകൊണ്ട് മലമേൽ കയറിയ 2 വ്യക്തികളെ തന്നെയാണ്
ഇവിടെ യേശു സംഭാഷിക്കുന്നതായി നാം കാണുവാനിടയായിത്തീരുന്നത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മോശ, രണ്ട് ഏലിയാവ്. മോശ തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുമ്പോൾ തൻ കണ്ടൊരു തീ, ഹോരേബിൽ കണ്ടൊരു തീയുണ്ട്. ആ മലമേൽ മോശ കയറുവാനിടയായിത്തീർന്നു. ആ മോശ ആ മലമേൽ കയറുവാനിടയായിത്തീർന്നപ്പോൾ ഒരു ദൈവിക ശബ്ദം മോശ കേൾക്കുവാനിടയായിത്തീർന്നു. നിന്നെ തന്നെ ത്യജിച്ച് നിന്റെ കാലിൽ നിന്നുള്ള ചെരുപ്പ് നീ അഴിച്ചു കളയുക. മോശ ആ മലമേൽ കയറി ദൈവിക ശബ്ദം കേൾക്കുവാനിടയായിത്തീർന്നതുകൊണ്ട് മോശ ദൈവിക തേജസ് കാണുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് രാത്രികാലം എത്ര പേർ ദൈവസന്നിധാനത്തിലുള്ള ഒരു തീരുമാനമെടുക്കുവാനിടയായിത്തീരും, ആ ദൈവിക തേജസ് കാണുവാൻ, ആ മലമേലൊന്ന് കയറുവാൻ സ്വർഗമേ നീ എനിക്ക് കൃപ തരുമാറാകണമെന്ന്. മലമേൽ കയറിയ മോശ ദൈവിക തേജസ് കണ്ടുവെങ്കിൽ, അതേ മോശ വീണ്ടും മലമേൽ കയറിയപ്പോൾ ദൈവിക കൽപ്പനകൾ, ദൈവിക അധികാരങ്ങൾ ദൈവം മോശയെ ഭരമേൽപ്പിക്കുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവിക അധികാരങ്ങളും ദൈവിക തേജസ്സും ദൈവിക കൃപകളും എന്നെയും നിന്നെയും ദൈവമേൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ, ആ മലമേൽ യേശുവിനോടൊപ്പം കയറുവാൻ ഞാനും നീയും തയ്യാറാകുന്നുവെങ്കിൽ, ദൈവം നമ്മളെ ആ തേജസ് അഥവാ കൃപകൾ ഏൽപ്പിക്കുവാൻ തയ്യാറാകും. രണ്ടാമതായി കാണുന്ന ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഏലിയാവിനെ കാണുന്നു. ഏലിയും യേശുവിനോട് സംഭാഷിച്ചു കൊണ്ട് നിൽക്കുന്നതായി കാണാം. അതിൻ്റെ കാരണമുണ്ട്. ഏലിയാവും ഒരിക്കൽ മലമേൽ കയറിയൊരു വ്യക്തിയാണ്. പ്രൈസ് ദി ലോർഡ്. ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി താൻ സാക്ഷിയായി നിൽക്കുമ്പോൾ, ആഹാവ് തന്നെ കൊല്ലുവാനായിരിക്കുമ്പോഴും ഓടുമ്പോഴും ഏലിയാവ് ചെയ്തൊരു കാര്യമുണ്ട്. അവൻ കർമ്മേലിൽ കയറുവാനിടയായിത്തീർന്നു. ആ കർമ്മേലിൻ്റെ മലമുകളിൽ കയറിയൊരു ഏലിയാവുണ്ട്. ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ചുകൊണ്ട് ഇടിഞ്ഞു കിടന്ന യാഗപീഠങ്ങളെ ഒരുക്കി താൻ ദൈവസന്നിധാനത്തിൽ നിന്നതുകൊണ്ട് തൻ്റെ യാഗത്തിൻ്റെ മേൽ തീ ഇറങ്ങുവാനിടയായിത്തീർന്നു. നോക്കുക, ആ ഏലിയാവാണ് ഇന്ന് നാം കണ്ടത്. ഏലീശ ചോദിക്കുന്ന ഒരു കാര്യം, നിന്റെ കൃപയുടെ ഇരട്ടി പങ്ക്. എന്തുകൊണ്ടാ ഏലിയാവിന് ആ ഒരു കൃപ ലഭിച്ചത്? ഏലിയാവ് മലമുകളിൽ അഥവാ കർമ്മേലിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാനിടയായിത്തീർന്നു. ഞാൻ പറഞ്ഞൊരു ഏഴ് കാര്യം ഇതാണ്. ഒന്ന്, ഏലിയാവിൻ്റെ പുതപ്പ് നാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായി നാം യേശുവിൽ കടന്നു വരുവാനിടയായിത്തീരണം. രണ്ടാമതായി നാം യേശുവിൽ വിശ്വസിക്കുവാനിടയായിത്തീരണം. മൂന്നാമതായി പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനിടയായിത്തീരണം. നാലാമതായി യേശുവിനെ നോക്കി നാം മുൻപോട്ട് പോകുവാനിടയായിത്തീരണം. അഞ്ചാമതായി തന്നെ താൻ ത്യജിക്കുവാനിടയായിത്തീരണം. ആറാമതായി യേശുവിൻ്റെ ക്രൂശ് എടുക്കുവാൻ തയ്യാറാകണം. ഏഴാമതായി യേശുവിനോടൊപ്പം മലമേൽ കയറുവാൻ തയ്യാറാകണം. കാൽവറി കുലമലത്തിന് എനിക്കും നിനക്കും വേണ്ടി യാഗമായി തീർന്ന യേശു എൻ്റെയും നിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഈ ലോകത്തിൽ ഇറങ്ങി വന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് രാത്രികാലം ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് യേശുവിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, എൻ്റെയും നിൻ്റെയും പാപത്തിന് വേണ്ടിയാണ് യേശു ആ കാൽവറിയിൽ യാഗമായി തീർന്നത്. നോക്കുക, ആ ഗോൽഗോത്താവിൻ്റെ മലമുകളിലേക്ക് യേശു ആ ക്രൂശെടുത്തുകൊണ്ട് വീണും എഴുന്നേറ്റും കടന്നു പോകുമ്പോൾ, യേശുവിൻ്റെ ക്രൂശെടുത്ത കുറിയനക്കാരനായ ശിമോൻ ആ ക്രൂശെടുത്ത് യേശുവിനോടൊപ്പം ആ മലമുകളിൽ കയറുവാനിടയായി. യേശുവിൻ്റെ ക്രൂശെടുത്തുകൊണ്ട് ആ കുറിയനക്കാരനായ ശിമോൻ മലമുകളിൽ കയറിയതുകൊണ്ട് താനും തൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരുന്നു. ദൈവവചനത്തിൽ ഇങ്ങനെയാ കാണുന്നത്, തൻ്റെ പുത്രന്മാർ പ്രസിദ്ധന്മാരായിത്തീരുവാനിടയായിത്തീരുന്നു. നോക്കുക, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എത്ര പേർ ഇന്ന് രാത്രികാലം ദൈവസന്നിധാനത്തിലൊരു തീരുമാനമെടുക്കും, ദൈവമേ ആ ക്രൂശെടുത്തുകൊണ്ട് നിന്നോടൊപ്പം ആ മലമുകളിൽ കയറുവാൻ നീ എനിക്കും കൃപ തരുമാറാകണമെന്ന്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നന്മകളും വിടുതലുകളും പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞു ഇന്നത്തെ എൻ്റെ വിഷയം ഇതാണ്, ഏലിയാവിൻ്റെ പുതപ്പ്. പക്ഷേ ഏലിയാവിൻ്റെ പുതപ്പിനൊരു മഹത്വമുണ്ട്. ഏലിയാവ് ചന്തവും ക്രമമായെല്ലാം ചെയ്തതുകൊണ്ടാണ് ഏലിയാവിൻ്റെ മേൽ ആ ദൈവകൃപ വന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 1:17 അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17 ഇങ്ങനെ കാണുന്നു. എന്നാൽ ഗിലയാദിലെ തിസ്പയിൽ നിന്നും തിസ്പിനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
എന്നെ കേൾക്കുന്ന എത്ര വ്യക്തികൾക്ക് ആത്മാർത്ഥമായി പറയുവാൻ കഴിയും, ഞാൻ പറയുന്ന കാര്യങ്ങൾ സാധിക്കും അഥവാ അതിനുള്ളൊരു വിടുതലുകൾ ഉണ്ടാകും. ഇവിടെ ഏലിയാവ് ധൈര്യത്തോടുകൂടെ ആഹാബിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് ആഹാബിന് തൻ്റെ ജീവനെ പേടിച്ചോടേണ്ടത് വന്നു. പക്ഷെങ്കിൽ ഒരിക്കലും ഏലിയാവ് തൻ്റെ ജീവിതത്തിൽ തകർന്നു പോകാതെ ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ പറഞ്ഞ 7 കാര്യങ്ങളും ഏലിയാവ് ദൈവത്തിന് ദൈവസന്നിധിയിലായിരുന്നതുകൊണ്ട് ഏലിയാവിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ കെരീത്തോട്ടിലേക്ക് പോകുവാൻ. ഏലിയാവ് ദൈവത്തോട് ചോദിച്ചില്ല, ദൈവമേ ഞാനിനിയും എന്തു ചെയ്യും. പക്ഷെങ്കിൽ ഏലിയാവിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ കെരീത്തോട്ടിലേക്ക് പോകുക, നിനക്ക് വേണ്ട സകല കാര്യങ്ങളും ഞാൻ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇതാണ്, ഏലിയാവ് ഒരിക്കലും ദൈവത്തോട് ഒരു പിറുപിറുപ്പോ ഒരു ഞാനെന്ന ഭാവമോ ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഏലിയാവ് അവിടെ പറയുന്നില്ല. ഏലിയാവ് ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് കെരീത്തോട്ടിലേക്ക് പോകുവാനിടയായിത്തീരുന്നു. ദൈവം പറഞ്ഞ അതേ കാര്യങ്ങൾ ദൈവം ഏലിയാവിന് വേണ്ടി അവിടെ ഒരുക്കി കൊടുക്കുവാനിടയായിത്തീരുന്നു. ശേഷം മുന്നോട്ട് പോകുമ്പോൾ കെരീത്തോട്ടിലെ വെള്ളം വറ്റുന്നു. കെരീത്തോട്ടിലെ വെള്ളം വറ്റുമ്പോഴും ഏലിയാവ് അതിനെപ്പറ്റി വിചാരപ്പെടുകയോ അതിനെപ്പറ്റി ആകുലപ്പെടുകയോ അതിനോട് അതിനെപ്പറ്റി ദൈവത്തോട് ചോദിക്കുകയോ ചെയ്തില്ല. ആ കൃത്യസമയത്ത് തന്നെ ദൈവം ഏലിയാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ സാറാഫാത്തിലേക്ക് അയക്കുകയാണ്, അവിടെ നിന്നെ കാക്കേണ്ടതിന് നിന്നെ കരുതേണ്ടതിന് ഞാനൊരു വിധവയോട് കൽപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് എനിക്ക് പറയുവാനുള്ളൊരു കാര്യം ഇതാണ്, ഞാൻ പറഞ്ഞ 7 കാര്യങ്ങൾ അഥവാ ഏലിയാവിൻ്റെ അഭിഷേകം ഏറ്റെടുക്കുവാൻ, ഏലിയാവിൻ്റെ പുതപ്പേറ്റെടുക്കുവാൻ നാം 7 കാര്യങ്ങൾ നാം ചെയ്യുന്നുവെങ്കിൽ നിൻ്റെ ഒരു വിഷയത്തിലും നീ ദൈവത്തോട് പരിഭവപ്പെടേണ്ട കാര്യമില്ല. മറിച്ച് തക്ക സമയത്ത് നിൻ്റെ ജീവിതത്തിൽ വഴികൾ ഒരുക്കി തന്ന് ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മാനിക്കുവാനിടയായിത്തീരും. ഈ സാറാഫാത്തിലേക്ക് കടന്നു ചെന്ന ഏലിയാവ് ആ വിധവയെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അല്പം വെള്ളം എനിക്ക് കൊണ്ടുവരുവാൻ. ആ വിധവ പറയുന്നു, വിധവ വെള്ളം എടുക്കുവാൻ പോകുമ്പോൾ തന്നോട് പറയുന്നു, അല്പം ഒരപ്പവും കൊണ്ടുവരുവാൻ. ആ വിധവ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാനും മകനും ഇത് കഴിച്ചിട്ട് മരിപ്പാനിരിക്കുന്നു. അപ്പോൾ ഏലിയാവ് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ പറഞ്ഞത് ചെയ്യുക, ഞാൻ പറഞ്ഞത് ചെയ്യുക. ആ വിധവ അത് ചെയ്തതുകൊണ്ട് കലത്തിലെ മാവുലേശം കുറയാതെ കലശത്തിൽ എണ്ണ കവിയാതെ നാം ആ വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു, ആ കുടുംബവും അവരുടെ ചാർച്ചക്കാരും ക്ഷാമം തീരുവോളം അതിൽ നിന്ന് ഭക്ഷിക്കുവാനിടയായി തീർന്നു. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവിങ്കിലേക്ക് കടന്നു വന്നുകൊണ്ട് യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് യേശുവിനെ നോക്കിക്കൊണ്ട് തന്നെ താൻ ത്യജിച്ചുകൊണ്ട് തൻ്റെ ക്രൂശെടുത്ത് മലമേൽ കയറുവാൻ ഞാനും നീയും ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എണ്ണ കുറഞ്ഞു പോകാതെ, കലശത്തിൽ എണ്ണ കുറഞ്ഞു പോകാതെ, നമ്മുടെ തൊട്ടിയിലെ മാവ് കുറഞ്ഞു പോകാതെ ഏതു ക്ഷാമകാലത്തും നമ്മളെ കരുതുവാൻ കഴിവുള്ള ഒരു ദൈവകരങ്ങളിലാണ് ഞാനും നീയും ആയിരിക്കുന്നത്. നാം മുൻപോട്ടുള്ള വാക്യങ്ങളിൽ വീണ്ടും കാണുമ്പോൾ ചില സമയങ്ങൾക്ക് ശേഷം ഈ വിധവയുടെ പൈതൽ മരിക്കുവാനിടയായിത്തീരുന്നു. വീണ്ടും ഈ വിധവ ഏലിയാവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെയും എൻ്റെ തലമുറയെയും കൊല്ലുവാനോ നീ ഇവിടെ കടന്നു വന്നത്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന നന്മകളും പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങളും പലപ്പോഴും ക്ഷാമകാലത്തും നമ്മളെ ക്ഷേമമായി പോറ്റിയ നമുക്ക് തന്ന നന്മകൾ നാം പ്രാപിച്ചിട്ടും വീണ്ടും മറ്റുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും ദൈവത്തിൽ വിശ്വസിക്കാതെ ദൈവത്തിൽ അടിയുറച്ചു നിൽക്കാതെ നാം പതറിപ്പോയിട്ട് വീണ്ടും ദൈവസന്നിധാനത്തെങ്കിൽ പെറുപെറുക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മ കാണുവാൻ നമുക്കിടയാകുകയില്ല. മറിച്ച് വീണ്ടും ദൈവസന്നിധാനത്തെങ്കിൽ നാം മലമേൽ കയറി മുട്ടുമടക്കുന്നുവെങ്കിൽ, കർമ്മേലിൽ ഏലിയാവ് മുട്ടുമടക്കിയതുപോലെ ദൈവവചനത്തിൽ എങ്ങനെയാണ് കാണുന്നത്, ഏലിയാവ് കർമ്മേലിൽ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതിനുശേഷം തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, നീ പോയി നോക്കുക. അവൻ 6 പ്രാവശ്യം പോയി നോക്കി, 6 പ്രാവശ്യവും ഒന്നും കണ്ടില്ല. 7-ാം പ്രാവശ്യം വീണ്ടും പോയി നോക്കുമ്പോൾ
കൈപ്പുത്തി പോലൊരു മേഹം പൊങ്ങുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക വിഷയമാണോ, അതോ നിങ്ങളുടെ തലമുറകളുടെ വിഷയമാണോ, അതോ നിങ്ങളുടെ ശാരീരിക ആരോഗ്യത്തിൻ്റെ വിഷയമാണോ, നിങ്ങളുടെ ഏത് വിഷയങ്ങളായിത്തീർന്നാലും കർമ്മേലിൽ ഏലിയാവ് മുട്ടുമടക്കിയതുപോലെ നിങ്ങൾ മുട്ടുമടക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ കൈപ്പത്തി പോലൊരു മേഘം പൊങ്ങുവാൻ അത് സമയമായിരിക്കുകയാണ്. ഇതൊരു വിടുതലൻ്റെ രാത്രിയായി മാറുവാൻ ദൈവം നമ്മളെ ഇടയാക്കി തീർക്കും. എത്ര പേർ ഇന്ന് രാത്രികാലം ദൈവത്തോട് പറയും, ദൈവമേ ഇന്ന് രാത്രികാലം എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലൻ്റെ രാത്രിയായി മാറട്ടെ. ഏലിയാവ് ദൈവത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവമേ എന്തുകൊണ്ട് ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. വീണ്ടും ഏലിയാവ് ചെയ്ത ഒരു കാര്യം ഇതാണ്, ഈ ഭവനത്തിലായിരിക്കുമ്പോൾ ആ മരിച്ച പൈതലിനെയും എടുത്തുകൊണ്ട് ഏലിയാവ് മാളിക മുറിയിലേക്ക് കയറുവാനിടയായി തീർന്നു. പ്രൈസ് ദി ലോർഡ്. മാളിക മുറിയിൽ കയറി ഏലിയാവ് ആ പൈതലിന് വേണ്ടി ദൈവസന്നിധാനത്തിങ്കിൽ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നീ എവിടെയായിരിക്കുന്നു, നീ ഏത് സ്ഥാനത്തായിരിക്കുന്നു അതൊരു വിഷയമുള്ള കാര്യമല്ല, മറിച്ച് നീ മാളിക മുറിയിൽ കയറി അഥവാ ദൈവസന്നിധാനത്തെങ്കിൽ മുട്ടുമടക്കി വിഷയങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ആ ഏലിയാവിൻ്റെ പുതപ്പ് അഥവാ കൈപ്പത്തി പോലുള്ളൊരു മേഘം പൊങ്ങി ആ വിടുതൽ ദൈവം നമുക്ക് കാണിക്കുവാനിടയായിത്തീരും. എത്ര പേർ ഇന്ന് രാത്രികാലം ദൈവസന്നിധാനത്തെങ്കിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുവാനിടയായിത്തീരും. നോക്കുക, ഏലിയാവ് ഇതൊക്കെ ചെയ്യുമ്പോഴും ഏലിയാവിനൊരു കാര്യമറിയാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോഴും ദൈവത്തോട് കൂടെ നടക്കുവാനിടയായിത്തീർന്നു. അതുകൊണ്ടാണ് ഏലിയാവിൻ്റെ ശിഷ്യനായ ഏലീശ ഏലിയാവിനോട് കൂടെ നടന്നു. ഏലിയാവിനൊരു കാര്യം മനസ്സിലായി, ഞാൻ എടുക്കപ്പെടുവാൻ സമയമായി. എന്നെ കേൾക്കുന്ന എത്ര വ്യക്തി ജീവിതങ്ങൾക്ക് ഇന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, കാഹളം ധ്വനിക്കുവാൻ സമയമായി. ഏലിയാവിന് തനിക്ക് മനസ്സിലായി താൻ ഉയരത്തിലേക്ക് പോകുവാൻ സമയമായി. എത്ര വ്യക്തി ജീവിതങ്ങൾക്ക് ഇത് അന്ത്യകാലമാണ്. പ്രൈസ് ദി ലോർഡ്. എത്ര ജീവിതങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് കാഹളം ധ്വനിക്കുവാൻ സമയമായി. ഏലിയാവ് എലീശയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്നത് നീ കാണുന്നുവെങ്കിൽ നീ ആ അനുഗ്രഹം പ്രാപിക്കുവാനിടയായിത്തീരും. എന്നെ കേൾക്കുന്ന ദൈവജനമേ, കാഹളം ധ്വനിക്കുവാൻ സമയമായി. ഞാനും നീയും ആ കാഹളം കേൾക്കുന്നുവെങ്കിൽ മാത്രമേ ഞാനും നീ ഇവിടുന്ന് തേജസ്കരിക്കപ്പെടുവാനിടയാകുകയുള്ളൂ. ആ പുനരുത്ഥാനത്തിങ്ങൾ ഞാനും നീയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ആ കാഹളം ധ്വനിക്കുന്നത് കേൾക്കുവാൻ ഇടയായിത്തീരണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. നാം നമ്മുടെ ലംഘനങ്ങളെ മറക്കുന്ന ദൈവത്തോട് ഏറ്റുപറയുന്നില്ല എങ്കിൽ ഒരിക്കലും കാഹളം ധ്വനിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുവാനിടയായിത്തീരത്തില്ല. അതുതന്നെയാണ് ഏലിയാവ് എലീശയോട് പറഞ്ഞത്, എൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് നീ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നീ ചെയ്തതിന് നീ ചെയ്യേണ്ടത് ഞാൻ എടുക്കപ്പെടുന്നത് നീ കാണുവാനിടയായിത്തീരണം. കാഹളം ധ്വനിക്കുമ്പോൾ ഞാനും നീയും നിത്യതയിൽ കാണണമെന്നുണ്ടെങ്കിൽ ദൈവസന്നിധാനത്തിങ്കിൽ ഈ ഏഴ് കാര്യം നീ ചെയ്തേ മതിയാകുള്ളൂ. ഒന്ന്, കർത്താവായ യേശുവിങ്കിലേക്ക് നീ കടന്നു വരണം. രണ്ട്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കണം. മൂന്ന്, കർത്താവായ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണം. നാല്, കർത്താവായ യേശുവിനെ നീ നോക്കി മുൻപോട്ട് പോകണം. അഞ്ച്, തന്നെത്താൻ നീ ത്യജിക്കുവാനിടയായിത്തീരണം. നോക്കുക, ഏലിയാവ് തന്നെ താൻ ത്യജിച്ച് പിതാവായ ദൈവം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് താൻ മുന്നോട്ട് പോയത് കൊണ്ട് തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ദൈവം വഴിയൊരുക്കുവാനിടയായിത്തീർന്നു. ആറാമതായി, ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറാകുക. ഏഴാമതായി, യേശുവിനോടൊപ്പം മലമേൽ കയറുക അഥവാ കർമ്മേലിൽ കയറുക അഥവാ മാളിക മുറിയിൽ കയറുക അഥവാ മുട്ടുമടക്കി ദൈവസന്നിധാനത്തിങ്കിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ദൈവസന്നിധാനത്തിങ്കിൽ ദാവീദ് പറഞ്ഞതുപോലെ എൻ്റെ ലംഘനങ്ങളെ ഞാൻ ഏറ്റുപറയുമെന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. ദൈവസന്നിധാനത്തിങ്കിൽ നിഷ്കളങ്കരായി നല്ല മനസ്സാക്ഷിയുള്ളവരായി ക്രമമുള്ളവരായി ക്രമവും ചന്തവുമായി നമ്മുടെ വിശ്വാസ ജീവിതത്തെ നാം നയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏലിയാവ് ഏലീശയുടെ മേൽ അപ്പുതപ്പ് വീണതുപോലെ അപ്പുതപ്പ് നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയും. അപ്പുതപ്പ് നാം ഏറ്റെടുക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസ ജീവിതം ജയത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കാഹളം ധ്വനിക്കുമ്പോൾ നാം ദൈവസന്നിധാനത്തെങ്കിൽ കാണുവാനിടയാകുകയുള്ളൂ. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.